നമസ്കാരം. ഞാൻ ഡോക്ടർ പത്മനാഭ ഷെനോയ്, എറണാകുളത്ത് കേരള റുമറ്റോളജിസ്റ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് നടുവേദനയാണ് എന്ന് പറയുന്നു. അത് വളരെ കോമൺ ആയിട്ട്, അതായത് നടുവേദനയുടെ ഒരു എണ്ണം നമ്മൾ നോക്കുകയാണെങ്കിൽ സമൂഹത്തിൽ നടുവേദന ഒരിക്കലും വരാത്തവരായിട്ട് ആരും കാണില്ല. അതിൽ മിക്ക നടുവേദനകളും തന്നെയാണെങ്കിലും നമുക്ക് ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ശരിയാകുന്നതാണ്. പക്ഷേ ചില നടുവേദനകൾ അങ്ങനെയല്ല. അങ്ങനെയുള്ള ഒരു നടുവേദനയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആ അസുഖത്തിൻ്റെ പേരാണ് ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് അഥവാ സ്പോണ്ടൈലോ ആർത്രോപ്പതി എന്ന് പറയും. സ്പോണ്ടൈലോ ആർത്രോപ്പതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്പോണ്ടൈലോ എന്ന് വെച്ചാൽ സ്പൈനാണ്, ആർത്രൈറ്റിസ് ചെയ്താൽ നീർക്കെട്ട്, സന്ധികളുണ്ടാകുന്ന നീർക്കെട്ട്. അപ്പോൾ നമ്മുടെ കശേരുക്കൾക്കുണ്ടാകുന്ന വെർട്ടിബ്രൽ കോളത്തിനുണ്ടാകുന്ന ആർത്രൈറ്റിസിനെയാണ്, അല്ലെ അവിടെ നീർക്കെട്ടുണ്ടാകുന്നതിനെയാണ് സ്പോണ്ടൈലോ ആർത്രോപ്പതി എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം എല്ലാ തരത്തിലുള്ള വാതരോഗങ്ങളാണെങ്കിൽ പലപ്പോഴും ഫീമെയിൽസ് അതായത് ലേഡീസിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ഈ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്നത് മെയിൽസിൽ, ആണുങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇതിൽ അസുഖത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പലപ്പോഴും ഡയഗ്നോസ് ചെയ്യാൻ വളരെയധികം ലേറ്റ് ആകും. എന്തുകൊണ്ടാണ് ലേറ്റ് ആകുന്നതെന്ന് പറയാം, ഈ ഒരു 15-20 വയസ്സുള്ള അല്ലെങ്കിൽ 25 വയസ്സുള്ള ആൺകുട്ടികൾക്കായിരിക്കും അല്ലെ പുരുഷന്മാർക്കായിരിക്കും ഈ അസുഖം വരുന്നത്. ഈ അസുഖത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം നടുവേദനയാണ്. അപ്പോൾ നടുവേദനയാകുമ്പോൾ സ്കാൻ ചെയ്യും, സ്കാൻ ചെയ്യുമ്പോൾ ഒന്നുമില്ല, ഡിസ്കിൻ്റെ പ്രോബ്ലമാണെന്ന് പറയും, അവരൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവർ നടക്കും. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസിൻ്റെ നടുവേദനയും ബാക്കിയുള്ള നടുവേദനയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസിൻ്റെ നടുവേദന ഏർലി മോർണിംഗ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അതായത് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ഭയങ്കര സ്റ്റിഫ്നെസ് ആയിരിക്കും, അനങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ രാത്രി 3 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 2 മണിയാകുമ്പോൾ വേദന കൊണ്ട് എഴുന്നേൽക്കുക, ഏർലി മോർണിംഗ് പെയിൻ അല്ലെങ്കിൽ നൈറ്റ് പെയിൻ. റെസ്റ്റ് എടുക്കുമ്പോഴായിരിക്കും അവർക്ക് നടുവേദന കൂടുക. ഇപ്പോൾ നടുവ് വെട്ടി അല്ലെങ്കിൽ ഡിസ്കിൻ്റെ വേദനയ്ക്കാണെങ്കിൽ കൂടുതൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ കുനിയുമ്പോഴൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ഇത് ഏർലി മോർണിംഗ് ആയിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു 1.5 മണിക്കൂർ 1 മണിക്കൂർ കഴിയുമ്പോൾ ഇവർക്ക് വേദന കുറഞ്ഞു വരും. പതുക്കെ പതുക്കെ കുറഞ്ഞ് ഒരു 8 മണി 8:30 ആകുമ്പോൾ വേദന നല്ല രീതിയിൽ കുറഞ്ഞു വരും. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിലെ രക്തം അവിടെ കിടക്കുന്ന നീർക്കെട്ടിന് അവിടെ നിന്ന് പോകാതെ അവിടെ കെട്ടിക്കിടക്കാനും അത് മൂവ് ചെയ്യുമ്പോഴാണ് ആ നീർക്കെട്ട് കുറഞ്ഞു വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള നടുവേദനയും ഈ നടുവേദനയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? ഈ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് നടുവേദന ഏർലി മോർണിംഗിലായിരിക്കും ഏറ്റവും കൂടുതൽ. രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും സ്റ്റിഫ്നെസ് ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ ഒരു വേദന ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി യങ് ആണ്, ഒരു 20-25 വയസ്സ് 30 വയസ്സുള്ളൊക്കെ ആളുകളാണ്. കുറേ നാളായിട്ട് നടുവേദനയാണ്, 6 മാസമായിട്ട് നടുവേദന മാറുന്നില്ലെങ്കിൽ ഈ സ്പോണ്ടൈലോ ആർത്രോപ്പതി അല്ലെങ്കിൽ ആങ്കൈലോസിങ് സ്പോണ്ടിലൈറ്റിസ് ആണോ നമ്മൾ സംശയിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞു ആണുങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ഈ സ്പൈനൽ കോഡിനെ തന്നെ നമ്മുടെ നട്ടലിനെയാണ് ബാധിക്കുന്ന ഒരു വാതരോഗമാണ് ആർത്രൈറ്റിസ് ആണെങ്കിലും കാലക്രമേണ നട്ടിൽ നിന്ന് തുടങ്ങിയ ശേഷം അത് ബാക്കിയുള്ള സന്ധികളെയും, മുട്ടിനാണെങ്കിലും അല്ലെങ്കിൽ ആങ്കിൾ ജോയിൻറ്റ്, ഷോൾഡർ അങ്ങനെയുള്ള ജോയിൻസിനെ ഇത് ബാധിക്കാം. ഇതിലുള്ള കുറേ ആളുകൾക്ക് കണ്ണിൽ ചുവപ്പ് നിറം വന്ന് യുവിയൈറ്റിസ് എന്ന് പറയും, കണ്ണിൻ്റെ ചുവപ്പ് വന്ന് കാഴ്ച കുറയുന്ന ഒരു പ്രശ്നവും വരാം. എന്തുകൊണ്ടാണ് ഇത് ഡിഫറെൻ്റ് ഓർഗൻസിനെ ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിക്കെതിരെ ആക്ട് ചെയ്യുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ സ്പൈനൽ കോഡിനെ ആണെങ്കിലും ബാക്കി ജോയിൻസിനെയൊക്കെ ബാധിക്കുന്നത് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. പക്ഷേ പലപ്പോഴും ഇത് ഡിസ്കിൻ്റെ അസുഖമാണെന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾ ഇതിൻ്റെ ചികിത്സ വളരെയധികം ഡയഗ്നോസ് തന്നെ പലപ്പോഴും വൈകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്? അപ്പം ഇങ്ങനെയുള്ള സിംപ്റ്റം ഉള്ളവർ, അതായത് നട്ടലിന് വേദന തുടങ്ങി അതിനുശേഷം ഹിപ്പ് ജോയിൻറ്റിനോ അല്ലെങ്കിൽ മുട്ടിനോ അല്ലെങ്കിൽ ഷോൾഡറിനോ വേദന വരുന്നു, കണ്ണിന് ചുമപ്പ് വരുന്നു, അങ്ങനെയൊക്കെയുള്ളവർ ഒരു HLA-B27 എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ ഒരു ഫസ്റ്റ് ക്ലൂ നമുക്കതിൽ നിന്ന് കിട്ടും. അതൊരു ജനറ്റിക് ടെസ്റ്റാണ്. പലപ്പോഴും ഈ HLA-B27 ജീൻ ഫാമിലീസിൽ ഒരു കുടുംബത്തിൽ 1-2 പേർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഈ അസുഖം ഉണ്ടാകാനുള്ള സാധ്യത. ജനിതകപരമായിട്ടാണ് ഈ അസുഖം ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ HLA-B27 പോസിറ്റീവായുള്ള ഫാമിലീസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് നടുവേദന ഉണ്ടെങ്കിൽ ഇത് സ്പോണ്ടൈലോ ആർത്രോപ്പതി ആകാനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടൊരു MRI ചെയ്യുക എന്നുള്ളതാണ്. ഈ MRI ടെസ്റ്റിൽ ഈ നമ്മുടെ ബട്ടക്കിൻ്റെ അവിടെ, അതായത് നമ്മുടെ ചന്തിയുടെ പുറകിലുള്ള ഒരു സേക്രോഇലിയാക് ജോയിൻറ്റിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ നീർക്കെട്ട് കാണുന്നത്. പലപ്പോഴും ഡിസ്കിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ ഈ സേക്രോഇലിയാക് ജോയിൻറ്റ് നോക്കില്ല.
അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞത് MRI ചെയ്ത് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ഇത് കണ്ടുപിടിക്കാതിരിക്കാൻ വരാം കണ്ടുപിടിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സേക്രോയിലിയാക് ജോയിൻറ്റിൽ നീർക്കെട്ടുണ്ടോ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് സ്പോണ്ടൈൽ ആർത്രോപതി ആണോ, ഇത് ആങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുകൂടാതെ ഇവർക്ക് ESR CRP, ESR നമുക്കറിയാം നീർക്കെട്ടിൻ്റെ ഒരു ലക്ഷണമാണ്, അപ്പോൾ ESR CRP കൂടുതലായിരിക്കും. ഈ അസുഖം ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് അതായത് ഒരു 20 വർഷം മുമ്പ് വരെ ഈ സ്പോണ്ടൈലോ ആർത്രോപതി അല്ലെങ്കിൽ ആങ്കിലോസിംഗ് സ്പോണ്ടിലൈറ്റിസിന് കാര്യമായ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു, പെയിൻ കില്ലേഴ്സ് വെച്ചിട്ടാണ് ഇത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സമയത്ത് എന്ത് പറയും, ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഈ പല രോഗികളും ആങ്കൈലോസ്ഡ് ആകും, അതായത് ഇങ്ങനെ കുനിഞ്ഞ് നടക്കാൻ പറ്റാതെ കഴുത്ത് തിരിയണമെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് തിരിയണം, ഇങ്ങനെ തിരിഞ്ഞാൽ തിരിയാൻ പറ്റും, നേരെ ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ഇവിടെ എല്ലാം സ്റ്റിഫായി പോകും, ഈ നീർക്കെട്ട് അവിടെ കെട്ടിക്കിടന്ന് എല്ല് വളർന്ന് സ്പൈനൽ കോഡ് മൊത്തമായിട്ട് ഒരു കട്ട പോലെ ഇരിക്കും, ബാംബൂ സ്പൈൻ, അതായത് മുളവടി പോലെ ഇങ്ങനെ അനങ്ങാൻ പറ്റത്തില്ല, ഇങ്ങനെ നമ്മൾ തിരിയണം, മൊത്തമായിട്ട് തിരിയണം. അതിനെയാണ് അതുകൊണ്ടാണ് ഇതിനെന്ന് വിളിക്കുന്നത് ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥിതിയിൽ നിന്ന് മാറി ഇന്നത്തെ കാലത്ത് ഇതെന്തുകൊണ്ട് ഉണ്ടാകുന്നു, TNF എന്ന് പറയുന്ന ഒരു തന്മാത്ര കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്ന് കണ്ടുപിടിച്ചു. അതുപോലെ IL-17 എന്ന് പറയുന്ന മോളിക്യൂള് ഇതിൽ റെസ്പോൺസിബിൾ ആണെന്ന് കണ്ടുപിടിച്ചു. അതിനുള്ള ബ്ലോക്ക് ചെയ്യാനുള്ള ബയോളജിക്കൽ മെഡിസിൻസ് ഉണ്ട്. അതുകൂടാതെ SAS എന്നൊക്കെ പറയുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിനും ഈ അസുഖത്തിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഗുളികൾ കഴിക്കുക അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കുക, ഇപ്പോൾ ഈടെയായിട്ട് പുതുതായിട്ടൊരു ടൊഫാസെറ്റിബ് എന്ന് പറയുന്ന മരുന്ന് ഇതിന് വന്നിട്ടുണ്ട്. ഈ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി 90% ആളുകളിലും രോഗം പൂർണ്ണമായും വരുതിയിൽ വരുത്താൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇത് കുറച്ച് നാളത്തേക്ക് മരുന്ന് കഴിക്കേണ്ട അസുഖമാണ്, പെട്ടെന്ന് മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഈ അസുഖം തിരിച്ചു വരും. അതുകൊണ്ട് ഒരിക്കലും പെട്ടെന്ന് മരുന്ന് നിർത്തരുത്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞല്ലോ, ഈ അസുഖമാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം ഈ അസുഖമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നീർക്കെട്ട് കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ, സ്പൈനൽ കോഡിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള ഒരു മരുന്ന് ഇപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ അത് അപ്പോൾ നീർക്കെട്ട് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ എക്സസൈസ് ചെയ്ത് സ്പൈനൽ കോഡിൻ്റെ മൊബിലിറ്റി കൂട്ടാനുള്ള ഒരു പരിസരം ഉണ്ടാക്കണം. അങ്ങനെ എക്സസൈസ് ചെയ്ത് സൂര്യ നമസ്കാരം പോലെ അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റൻഷൻ എക്സസൈസ് എന്ന് പറയും, കാരണം ഈ അസുഖത്തിന് മുമ്പോട്ട് കുനിഞ്ഞു പോകാനാണ് കൂടുതൽ സാധ്യത, ടെൻഡൻസി. അപ്പോൾ അതിനെ നമ്മൾ കുറച്ചുകൂടി നിവർത്തി എക്സസൈസ് ചെയ്ത് നമ്മുടെ നടുവിൻ്റെ വേദന കറയുന്നതും കുറച്ച് കൊണ്ടുവരാനുള്ള മാർഗങ്ങളിലേക്ക് നമ്മൾ പോകണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾക്ക് സാധാരണ ജീവിതം പോസിബിൾ ആണ്. അപ്പോൾ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ഏർലി സ്റ്റേജിൽ തന്നെ ഡയഗ്നോസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, കറക്റ്റായിട്ട് മരുന്ന് കഴിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവർക്ക് സാധാരണ ജീവിതം പോസിബിൾ ആണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആളുകൾ ചോദിക്കും ഇത് ഭയങ്കര റെയർ ആയിട്ടുള്ള ഡിസീസ് ആണ്, ഒരിക്കലുമല്ല. ഈ അസുഖത്തെക്കുറിച്ച് പറയുന്നത് 1% ആളുകൾക്ക്, അതായത് കേരളത്തിൽ 100 പേരുണ്ടെങ്കിൽ 0.5-1%, അതായത് കേരളത്തിൽ ജനസംഖ്യ 4 കോടി ഉണ്ടെങ്കിൽ 2.5-3 ലക്ഷം ആളുകൾ ഈ ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർ കേരളത്തിൽ ഉണ്ട്. നേരത്തെ ഇതിൻ്റെ ചികിത്സയൊക്കെ വളരെ എക്സ്പെൻസീവ് ആയിരുന്നു. ഈ anti-TNF ആണെങ്കിലും anti-IL-17 ഒക്കെ ആണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ 1-2-3 കൊല്ലമായിട്ട് ഇതിൻ്റെ ചിലവ് താരതമ്യേന കുറഞ്ഞൊരു മാസം 2000 രൂപ ഉണ്ടെങ്കിൽ ചികിത്സിക്കാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ അസുഖം നടുവേദനയുള്ളവരെ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ്, ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസ് ഉണ്ടോ എന്ന് തിരിച്ചു നോക്കുക. ഏർലി മോർണിംഗ് സ്റ്റിഫ്നെസ് എന്താണ്, രാവിലെ എഴുന്നേക്കുമ്പോൾ ഇവിടെ ലോവർ ബാക്കിൽ നടുവിൻ്റെ അവിടെ ഭയങ്കരമായ വേദനയുണ്ട്, അല്ലെ കഴുത്ത് രാവിലെ എഴുന്നേക്കുമ്പോൾ നല്ല വേദനയാണ്, തിരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അസുഖമാണോ എന്ന് നമ്മൾ നോക്കണം. ഈ അസുഖമാണെങ്കിൽ ESR ചെയ്ത് നോക്കുക, HLA-B20 ഒന്ന് നോക്കുക, പിന്നെ ചെറിയൊരു MRI കണ്ട് MRI കൂടി റൂമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു MRI കൂടി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏർലി സ്റ്റേജിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കൺട്രോൾ ചെയ്യാവുന്ന ഒരു അസുഖമാണ് ആങ്കൈലോസിംഗ് സ്പോണ്ടിലൈറ്റിസ്. താങ്ക് യു.